വെൽക്കം ബാക്ക് ടു വ്ലോഗ്സ് ബൈ റിയ. നമ്മൾ വെഡിങ് ആനിവേഴ്സറി ചെയ്തു. ഇന്ന് ഞങ്ങൾ സൈക്ലിങ്ങിന് പോവുക, കഫേയിൽ പോകും, പിന്നെ ബേക്കറിയിൽ പോവുക. ഓക്കെ, ഇതൊക്കെ റോസിന്റെ പ്ലാൻസ് ആണ് കേട്ടോ. റോസ് പറഞ്ഞത് ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. ഇന്ന് ഞങ്ങളുടെ രണ്ട് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ നമ്മൾ എന്നാ ചെയ്ത റോസ്? രാവിലെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തു, പിന്നെ സൈക്ലിങ് ചെയ്യുക, കഫേയിൽ പോകും, പിന്നെ ബേക്കറിയിലും പോവോ? ശരി, അത് റോസ് തീരുമാനിച്ചതാണ്. അപ്പൊ ഇതൊക്കെ റോസിന്റെ പ്ലാൻസ് ആണ്. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ അടുത്ത് ഇന്ന് ബൈസിക്കിൾ റൈഡിന് പോയിട്ട് ഇടയ്ക്ക് ഒരു കഫേ കയറാമെന്നൊക്കെ. അതിന്റെ കൂടെ റോസ് എന്തൊക്കെയാ വേറെ എന്തൊക്കെയാ ബേക്കറിയിലോ? നോക്കട്ടെ. റോസ് ഗുഡ് ഗേൾ ആയിട്ട് സൈക്കിൾ റൈഡിന് വരുവാണെങ്കിൽ കേട്ടോ. ഇപ്പൊ ഈയിടെ ആയിട്ട് എന്നെക്കാളും താല്പര്യം റോസിനാട്ടോ വ്ളോഗ് ചെയ്യാനായിട്ട്. റോസ് ഇങ്ങോട്ട് ചോദിക്കും ഇന്നത്തെ ഇത് വ്ളോഗ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഉഴപ്പാമെന്ന് വിചാരിച്ചാലും റോസ് എന്നെ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സൈക്ലിംഗ് ആണ് ഇന്നത്തെ വ്ളോഗിന്റെ ടോപ്പിക്ക്. ഞങ്ങള് മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഫുഡ് പ്രോസസ്സറിന്റെ വീഡിയോ പറഞ്ഞില്ലേ, അതിനകത്ത് ഇങ്ങനെ ഫുഡ് പ്രോസസ്സർ വേണോ വേണ്ടോ എന്ന് ആലോചിച്ചിരുന്ന പോലെ ഈ സൈക്കിള് ഞങ്ങൾ കുറെ കാലമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്, വേണോ വേണ്ടോ എന്ന്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പെട്ടെന്ന് പോയി അങ്ങ് മേടിച്ചു. മേടിച്ചത് ഞങ്ങളിവിടെ അടുത്തൊരു 99 ബൈക്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. അത് ഇവിടെ പലയിടത്തുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ബ്രാൻഡ്സ് ഉണ്ട്. ഞങ്ങൾ പോയി മേടിച്ചത് ബെന്റ്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉള്ള ഷോപ്പിലായിരുന്നു. അത് നല്ലൊരു ഷോപ്പായിരുന്നു കേട്ടോ. അവിടെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും നല്ലതായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേനും അവർ അപ്പോയിൻമെന്റ് വെച്ചാ ഒരാൾ നമുക്ക് ഫുൾ ഇതിന്റെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മുടെ കൂടെ വരും. അപ്പം നല്ല സമയം എടുത്ത് തന്നെ ഓരോ സൈക്കിൾ നോക്കി നമ്മുടെ റിക്വയർമെന്റ് എന്താണ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കാണിച്ചു തന്നു അവിടെയുള്ള ബൈസിക്കിൾസൊക്കെ. അപ്പം ഞങ്ങൾക്ക് ശരിക്കും വെറും ബേസിക് ബൈസിക്കിൾ മതിയായിരുന്നു. ഞങ്ങൾ അങ്ങനെ വലിയ മൗണ്ടൻ ബൈക്കിങ് അങ്ങനെയൊന്നും പോകുന്നൊന്നുമില്ല. ജസ്റ്റ് ബേസിക് ഒന്ന് ദേഹനങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശമേ ഉള്ളൂ. റോസൊക്കെ ആയിട്ടൊരു ഫാമിലി ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് അങ്ങനെയാണ് പോയത്. റോസുവിന് ശരിക്കും ഒരു ബൈസിക്കിൾ ഉണ്ടായിരുന്നു, പക്ഷെ അവളിപ്പോൾ വലുതായപ്പോൾ തന്നെ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വെച്ച് ഇച്ചിരി കൂടെ വലിയ ബൈസിക്കിൾ മേടിക്കാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനു മുന്നേ ഇവക്ക് ബൈസിക്കിൾ മേടിച്ചത് ഇവിടെ ഉള്ള ഒരു കെമാർട്ട് എന്ന് പറയുന്ന ഷോപ്പാണ്. ഇവിടെ ഉള്ളവർക്കറിയാം. കെമാർട്ടിൽ അന്നേരം അങ്ങനെ സൈക്കിളിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനായിട്ടൊന്നും അങ്ങനെ ആരുമില്ല. ജസ്റ്റ് ജനറൽ കസ്റ്റമർ സർവീസ് ഒക്കെ ഉള്ളു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഓടിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് വരും, അങ്ങനെയുള്ള ഒരു രീതിയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പ്രോപ്പറായിട്ടൊരു ബൈസിക്കിൾ ഷോപ്പിൽ പോയതുകൊണ്ട് 3 പേരുടെ ഹൈറ്റ് ഒക്കെ നോക്കിയിട്ട് ഏത് ബൈസിക്കിളാണ് നമുക്ക് നമ്മുടെ ഹൈറ്റിന് പറ്റിയതെന്ന് അവർ പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ബൈസിക്കിൾ മേടിച്ചത്. ഞങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ആദ്യം തന്നെ ചോദിച്ചു. ഞങ്ങൾക്ക് 1000 കൂടുതൽ പോകരുതെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 1000 എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ബേസിക് ബൈസിക്കിൾ ആയതുകൊണ്ട് എല്ലാം ഒരു 300 അടുപ്പിച്ചുള്ള വിലയ്ക്കാണ് കിട്ടിയത്. ഓരോന്നിനും 300 വെച്ചാണ്. എക്സ്ട്രാ മേടിച്ചത് പിന്നെ റോസുവിൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു ബാസ്ക്കറ്റ് വെച്ചേക്കുന്നുണ്ടോ, അതെല്ലാം എന്തൊക്കെയോ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ഷോളും വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പം അത് അവർ പിടിപ്പിച്ചു തന്നു. പിന്നെ ഉള്ളത് ഈ ട്രെയിനർ വീൽസ്, അത് ഇല്ലായിരുന്നു, ഈ സൈക്കിളിന് ഇല്ലായിരുന്നു. അപ്പം അവരതും കൂടെ പിടിപ്പിച്ചു തന്നു. റോസുവിന് അതില്ലാതെ അത്ര ഓടിക്കാറായിട്ടില്ല അവള്. അപ്പം അതും കൂടെ അവർ പിടിപ്പിച്ചു തന്നു. പിന്നെ ഞങ്ങൾ വേറൊരു സാധനം കൂടെ മേടിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഈ സാധനമാണ്. നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ പേരാണ് ട്രെയിൽ ഗേറ്റർ. പേരൻസിൻ്റെ സൈക്കിളുമായിട്ട് പിള്ളേരുടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് പിടിപ്പിക്കുന്നതിൻ്റെ ഞങ്ങളൊരു യൂട്യൂബ് വീഡിയോ നോക്കി. പക്ഷേ അത് നോക്കിയപ്പം തന്നെ മനസ്സിലായി അത്ര എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു 1-2 മണിക്കൂർ എടുക്കും. അപ്പോൾ ഇനിയിപ്പം അത് പിടിപ്പിച്ച് സമയം കളയണ്ടെന്ന് വിചാരിച്ച് വേറൊരു ദിവസം വെക്കാമെന്നാണ് ഓർക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങളിത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് $100 ആ ഒരു വിലയാണ്. ഇപ്പം പിള്ളേർ സൈക്കിൾ ഓടിച്ച് മടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പേരൻസിൻ്റെ ഇതുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഓടിക്കണ്ട, പിള്ളേർക്ക് ഓടിക്കണ്ട, അത് വെറുതെ ഇരുന്നാൽ മതി. പേരൻസിന് ഓടിച്ചു പോവാം വലിയ സൈക്കിൾ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഈ പേരൻസിൻ്റെ സൈക്കിളുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ അത് നമുക്കത് ഊരി മാറ്റുകയൊന്നും ചെയ്യേണ്ട. അതുകൊണ്ട് ഫോൾഡ് ചെയ്ത് വെക്കാം അതിലോട്ട് തന്നെ. എന്നിട്ട് ആവശ്യമുള്ളപ്പം കൊച്ചിൻ്റെ സൈക്കിളുമായിട്ട് കണക്ട് ചെയ്താൽ മതി. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ മേടിച്ചത് ഈ ഹെൽമെറ്റാണ് കേട്ടോ. റോസുവിന് ഓൾറെഡി ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 ഓരോ ഹെൽമെറ്റ് മേടിച്ചു. ഇതൊരു 45-50 ആ റേഞ്ചിൽ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും ഒരു 1000 റേഞ്ചിൽ ഇത്രയും സാധനങ്ങൾ കിട്ടി. ഓക്കെ, റോസിന്റെ ഈ ബാസ്ക്കറ്റിനകത്ത് എന്നൊക്കെ വെച്ചിട്ടുണ്ട് റോസു? നമ്മുടെ ഷോളുണ്ട്. അപ്പൂപ്പൻ താടിയോ?
കാണിച്ച അപ്പൂപ്പന്താടി. അപ്പൂപ്പന്താടി. ഇത് ഓസ്ട്രേലിയൻ അപ്പൂപ്പന്താടി കേട്ടോ. ഇതാണ് റോസിന്റെ അപ്പൂപ്പന്താടി. ഇതെവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടിയതാണോ? ഇതുണ്ടോ? ഇതെന്നാ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ കാണാം. ഞാൻ ഇവളോട് ഇത് അപ്പൂപ്പന്താടി എന്നാ പറഞ്ഞു കൊടുത്തേക്കുന്നത്. പക്ഷെ നമ്മുടെ നാടൻ അപ്പൂപ്പന്താടി അല്ല ഇത്. ഇപ്പൊ പോവാം നമുക്ക്. സീഷൽസും വെച്ചിട്ടുണ്ടോ? ഓക്കെ. വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ട്രെയിൻ ട്രാക്കിന് പാരലായിട്ടൊരു വാക്കിംഗ് ട്രെയിലുണ്ട്. അവിടെ ഇപ്പം നമുക്ക് സൈക്കിൾ ചെയ്യാം. ഞങ്ങൾ ഇതിലെ സൈക്കിൾ ഓടിച്ച് അടുത്ത സ്റ്റേഷൻ്റെ അടുത്ത് വരെ ഒന്ന് പോകാമെന്നാണ് ഓർക്കുന്നത്. ഹണ്ടിങ്ഡെയിൽ സ്റ്റേഷൻ്റെ അടുത്ത് വരെ. റോസുവിന് കയറ്റമൊക്കെ വലിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നോക്കട്ടെ. കുറേയൊക്കെ ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം പോകുന്നത്ര നമുക്കൊന്ന് പോയി നോക്കാം. പറഞ്ഞില്ല ഹണ്ടിങ്ഡെയിൽ എന്ന് പറയുന്ന സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. പക്ഷെ പോകുന്ന വഴിക്ക് മനസ്സിലായി ഇതിൻ്റെ ഈ ടയർ ചെറുതായിട്ടൊന്ന് കാറ്റ് കുറവാണ്. ഞങ്ങളപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചു. ഞങ്ങൾ തിരിച്ച് ക്ലെയ്റ്റൺ സ്റ്റേഷൻ്റെ അങ്ങോട്ട് തന്നെ പോവാം. ക്ലെയ്റ്റൺ സ്റ്റേഷൻ്റെ അവിടെ ഞങ്ങൾ ഈ സൈക്കിൾ പമ്പ് ചെയ്യുന്ന പോലെ ഒരു സംഭവം അവിടെ കണ്ടിട്ടുണ്ട്. ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. അപ്പം ചെന്നൊന്ന് നോക്കാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കാറ്റടിച്ചിട്ട് പോകാമല്ലോ. ഞങ്ങൾ തിരിച്ചു പോവാം അങ്ങോട്ട്. സാറോ അപ്പം ഞങ്ങൾ ഓടിച്ചത് ക്ലെയ്റ്റൺ സ്റ്റേഷൻ്റെ അടുത്തെത്തി. അവിടെ കണ്ടോ ഒരു പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ടൊരു ചെറിയ സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഈ പമ്പ് ചെയ്യുന്ന സംഭവം വെച്ചേക്കുന്നത് കണ്ടിട്ടുള്ളൂ. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കണ്ടോ ഞങ്ങളിപ്പോൾ ഈ കളിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ കളിക്കാനും പിന്നെ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യാനൊക്കെയുള്ള രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ പിന്നെ റോസ് ഇത് നിർത്തി ഇവിടെ. ഇതിങ്ങനെ ഈ ട്രെയില് അങ്ങോട്ട് കിടക്കുമോ നീളത്തിൽ. കുറേ സ്റ്റേഷൻസ് ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് റോഡ് ക്രോസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കുറേ ഉണ്ട് അങ്ങോട്ട്. റോസ് ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പോയി കുറച്ച് ചിപ്സ് മേടിച്ചുകൊണ്ട് വന്നു.
ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോവാം. ഇതിൻ്റെ അടുത്താ ഞാൻ പറഞ്ഞ ഒരു ബൈക്ക് റിപ്പയർ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒന്ന് പോയി നോക്കണം കഴിച്ചു കഴിഞ്ഞിട്ട്. കൊള്ളാവോ റോസു? ചൂടാണോ ഭയങ്കര? ഇത് ഇപ്പം ഉണ്ടാക്കി കിട്ടിയതാ. ഇതാണ് കേട്ടോ ബൈക്ക് റിപ്പയർ സ്റ്റേഷൻ എന്നൊക്കെയാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ പമ്പ് ചെയ്യുന്ന സാധനമുണ്ട്. പിന്നെ എന്നൊക്കെയുള്ള ഇതിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെ സ്ക്രൂ ഡ്രൈവറും പിന്നെ അലൻ കീ, പിന്നെ സ്പാനർ, അങ്ങനെ അത്യാവശ്യം വേണ്ട റിപ്പയറിങ്ങിനുള്ള സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. റോസു ആണോ അതിന് പമ്പ് ചെയ്ത് തരുന്നത്? റോസു ഏതായാലും കൊള്ളാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വഴി പോയപ്പോൾ ഇതിങ്ങനെ കണ്ടു. അപ്പോൾ ഏതായാലും ഇത് ഉപയോഗം വന്നു. സൈക്കിളിന് കാറ്റൊക്കെ അടിച്ച് ഇനി ഞങ്ങൾ തിരിച്ചു പോവുക വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞ് സൈക്ലിംഗ് വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ പറയണം. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം ഇനി. അപ്പോൾ അതുവരെ സബ്സ്ക്രൈബ് ചെയ്യണം. റോസിൻ്റെ വക പറ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ. അടുത്ത വ്ളോഗിൽ കാണാം. റോസ് ബൈ പറഞ്ഞു തരാം.